ഹലോ എവ്രി വൺ. കുറച്ച് കാലമായി മടിച്ചിരുന്ന് വീട്ടിലൊന്നും വന്നിട്ടില്ല. ഐ എം സോറി. എനിക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈയിടായിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് വീട്ടിൻ്റെ പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര എല്ലാവരും ഭയങ്കര ബിസിയിലാണ്. എല്ലാവരും ഭയങ്കര റഷ് ചെയ്യുക. ചിലവർ പൈസ ഉണ്ടാക്കാൻ, ചിലവർ സാധനങ്ങൾ വാങ്ങാൻ, ഇങ്ങനെ എന്തിനെങ്കിലും നമുക്ക് എന്തിനെങ്കിലും കാര്യത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യിക്കാനും കുറേ പേര് ഹാർഡ് വർക്ക് ചെയ്യും. ചിലവർ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും. അങ്ങനെ പലതരം ഹാർഡ് വർക്കേഴ്സ് ഉണ്ട്. എനിക്കതല്ല, എനിക്ക് ഇങ്ങനെ കുറേ ഇങ്ങനെ റഷ് ചെയ്യണതും നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിരുന്നതും നമുക്കൊരു നമ്മളൊരു ഗോൾ ഉണ്ടാവും. ആ ഗോളിൽ എത്താൻ വേണ്ടി നമ്മൾ ഇത്ര ഇങ്ങനെ കഷ്ടപ്പെടുക. അപ്പം എനിക്ക് അവിടെ നിന്ന് എന്താ പറയുക ഒരു ബ്രേക്ക് എടുക്കാൻ എനിക്ക് എല്ലാവരോടും പറയാൻ തോന്നുക. ലൈക്ക് ബ്രേക്ക് എടുത്തിട്ട് എറ്റേണൽ അഷ്യൂറിനെ നോക്കുക. എറ്റേണൽ അഷ്യൂർ എന്ന് വെച്ചാൽ സ്കൈനെ കുറിച്ച് ഞാൻ എഴുതിയ പോയമാണ്. അപ്പോൾ സ്കൈയിലേക്ക് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ആ പോയത്തിൽ എനിക്ക് എന്താ ഫെൽറ്റ് ചെയ്തത് ഞാൻ എഴുതിയിട്ടുണ്ട്. സോ ഇറ്റ്സ് ലൈക്ക് കുറച്ച് നേരം ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒബ്സേർവ് യുവർ സെൽഫ്. നിങ്ങളുടെ ചുറ്റിലുള്ളതിൻ്റെ കാരണം നിങ്ങൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ബ്രഷ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും നിങ്ങൾ ശരിക്കും വേണ്ട സാധനം നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവും. ബട്ട് യു കാൺട്ട് സീ. അതെന്തുകൊണ്ടാണ്? ബിക്കോസ് യുവർ ലൈക്ക് എനിക്കിപ്പം തന്നെ ആവണം, നമുക്കെല്ലാം ഫാസ്റ്റ് എന്നുള്ളൊരു തന്നെ എനിക്കിപ്പം തന്നെ ആവണം എന്നുള്ള തിടുക്കം. ഐ സേ ജസ്റ്റ് ടേക്ക് എ ബ്രേക്ക് ആൻഡ് ഫൈൻഡ് പീസ് ഇൻ എവറി പോസിബിലിറ്റീസ്. അല്ലേ ലെറ്റ് യു ഫൈൻഡ് പീസ് ഇൻ എവറി പോസിബിലിറ്റീസ് ബിക്കോസ് ഹാപ്പിനെസ് ഈസ് അവർ ഓൺ റെസ്പോൺസിബിലിറ്റി. അല്ലേ, നമുക്കേ നമ്മളെ ഹാപ്പി ആക്കാൻ പറ്റുള്ളൂ. സോ മേക്ക് ഷുവർ ഈ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന എത്തുന്ന ഗോൾ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരും. നിങ്ങൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ലൈക്ക് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ബട്ട് അതിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് സ്ട്രെസ്സ് പിടിച്ച് ചെയ്യരുത്. ലെറ്റ് യു ഫൈൻഡ് പീസായിട്ടും നല്ല കാമായിട്ടും ചെയ്യും. പിന്നെ എപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത് എന്താ പറയുക, നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുക, നമ്മളെ ചുറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യുക ആൻഡ് ഫൈൻഡ്. ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ പോലും കാണാത്ത പല സാധനങ്ങളും നിങ്ങളുടെ ചുറ്റിലുണ്ടാവും. ബട്ട് ലൈക്ക് നമ്മൾ റഷ് ചെയ്യുന്ന സമയത്ത് നമ്മളതൊന്നും കാണൂല. സോ ഫൈൻഡ് ഗോ. ബട്ട് ആ ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ട്രെസ്സും നമുക്ക് എത്രയും പെട്ടെന്ന് എത്തണം. അങ്ങനെ തന്നെയാണല്ലോ വി ഹ്യൂമൻസ്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിച്ചിട്ട് ലെറ്റ് യു ഫൈൻഡ് പീസ് ഇൻ എവറി പോസിബിലിറ്റീസ്. ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ചെയ്യാൻ നോക്കുക. ലൈക്ക് ബി ഹാപ്പി വെൻ യു ആർ ഡൂയിങ് ദാറ്റ്. ബിക്കോസ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഗോള് അത് നിങ്ങളെ ഹാപ്പി ആക്കുന്നതാണോ, ദെൻ ഡു ഇറ്റ്. അപ്പോൾ അത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ബട്ട് ബാക്കിയുള്ളവരെ കാണിച്ചിട്ടും ബാക്കിയുള്ളവരെ ചെയ്യാൻ വേണ്ടി ജീവിക്കുകയാണെങ്കിൽ അതിലെന്താ മീനിങ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ ദാറ്റ്സ് ഇറ്റ്. ദിസ് ഈസ് Wafa signing off. Bye.